നമസ്കാരം. പ്രിയ രാഗത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരെയും വളരെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നാം എല്ലാവരും സംഗീത ആരാധകരാണ്, സംഗീത ആസ്വാദകരാണ്. എല്ലാവരും സംഗീത ആസ്വാദകരാണെങ്കിൽ കൂടി നാം ഓരോരുത്തരും ഓരോ തരത്തിലുള്ള സംഗീതമായിരിക്കും ഇഷ്ടപ്പെടുക. ചിലർക്ക് ശാസ്ത്രീയ സംഗീതമായിരിക്കും ഇഷ്ടം. ചിലർ ഇഷ്ടപ്പെടുന്നതാവട്ടെ ചലച്ചിത്ര ഗാനങ്ങളായിരിക്കും. ചിലർക്ക് ലളിത സംഗീത ശാഖയോടായിരിക്കും പ്രതിപത്തി. മറ്റു ചിലർക്ക് നാടൻ പാട്ടുകളോടായിരിക്കും താല്പര്യം. ഇങ്ങനെ നമ്മുടെ സംഗീത അഭിരുചികൾ വ്യത്യസ്തമാണ്. ഏതായാലും ഒരു കാര്യം എടുത്തു പറയാതെ നിവൃത്തിയില്ല. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നമ്മുടെ നാട്ടിലെ യുവ തലമുറയ്ക്ക് കർണാടക സംഗീതം വളരെ അധികം ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഒരുപാട് പുതിയ കുട്ടികൾ കർണാടക സംഗീതം പഠിക്കുന്നുണ്ട്, അഭ്യസിക്കുന്നുണ്ട്. അവരൊക്കെ കർണാടക സംഗീത വേദികളിലും മറ്റും വളരെ നല്ല പ്രകടനം കാഴ്ചവെക്കുന്നുമുണ്ട് എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമായ ഒരു കാര്യമാണ്. നമ്മുടെ ഈ പുതിയ പരിപാടിയായ പ്രിയരാഗത്തെക്കുറിച്ച് പറയുമ്പോൾ കർണാടക സംഗീതത്തെക്കുറിച്ചും രാഗങ്ങളെക്കുറിച്ചും കീർത്തനങ്ങളെക്കുറിച്ചും അതോടൊപ്പം തന്നെ കർണാടക രാഗങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ള ചലച്ചിത്രഗാനങ്ങളെക്കുറിച്ചുമൊക്കെ നമ്മൾ പ്രതിപാദിക്കുന്നു ഈ പരിപാടിയിൽ. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി പ്രിയരാഗത്തിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം. പ്രിയരാഗത്തിന്റെ ആദ്യത്തെ അധ്യായമായ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഹിന്ദോളം എന്ന രാഗത്തെയാണ്. വളരെ ആകർഷണീയമായ ഒരു രാഗമാണ് ഹിന്ദോളം. നിരവധി പ്രസിദ്ധമായ കീർത്തനങ്ങളുണ്ട് ഈ രാഗത്തിൽ. അതോടൊപ്പം തന്നെ നാം എപ്പോഴും കേൾക്കാൻ ആഗ്രഹിക്കുന്ന നിരവധി ചലച്ചിത്ര ഗാനങ്ങളും ലളിതഗാനങ്ങളും ഭക്തിഗാനങ്ങളും ഒക്കെ ഹിന്ദോള രാഗത്തിൽ ജനിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് വെൺചന്ദ്രലേഖയുറപ്സരസ്ത്രീ വിപ്രലംഭ ശൃംഗാര നൃത്തമാടാൻ വരും അപ്സരസ്ത്രീ കസവുത്തരീയ മുലഞ്ഞും കണിയറഞ്ഞാണമഴിഞ്ഞും കയ്യിലെ സോമരസ കുമ്പിൾ തുളുമ്പിയും അവൾ വരുമ്പോ ജ്ഞാനം എൻ സ്വയം പരദേവതയും ശ്ലേഷമധുരങ്ങളാകും വെൺചന്ദ്രലേഖയുറപ്സരസ്ത്രീ വിപ്രലംഭ ശൃംഗാര നൃത്തമാടാൻ വരും അപ്സരസ്ത്രീ ചലച്ചിത്രം എന്ന മാധ്യമത്തിന് വലിയ ഒരു ശക്തിയാണുള്ളത്. അതുകൊണ്ട് തന്നെ ചലച്ചിത്രങ്ങളിൽ കൂടി വരുന്ന ഗാനങ്ങൾ പെട്ടെന്ന് നമ്മെ ആകർഷിക്കാറുമുണ്ട്. പക്ഷെ ചില ഗാനങ്ങളുണ്ട് ചലച്ചിത്രങ്ങളിൽ കൂടി അല്ലെങ്കിൽ പോലും നമ്മെ വല്ലാതെ ആകർഷിക്കുന്ന ഗാനങ്ങൾ. മരിക്കുന്നില്ല ഞാൻ എന്ന ഒരു ചലച്ചിത്രം, അതിൽ ശ്രീ ജി വേണുഗോപാൽ പാടിയ ചന്ദന മണിവാതിൽ പാതിചാരി എന്ന് തുടങ്ങുന്ന ഗാനമുണ്ട്. ഈ സിനിമ റിലീസായില്ലെങ്കിലും ഇതിലെ ഗാനം മലയാളികൾ ഏറ്റെടുത്തു എന്ന് പറയുന്നതായിരിക്കും ശരി. ആ ഗാനത്തിലേക്ക് ഒന്ന് പോവാം. ചന്ദനമണിവാതിൽ പാതിചാരി ഹിന്ദോളം കണ്ണിൽ തിരയിളക്കി ശൃംഗാര ചന്ദ്രിക നീരാടി നീ നിൽക്കെ ചന്ദനമണിവാതിൽ പാതിചാരി ഹിന്ദോളം കണ്ണിൽ തിരയിൽ
ചന്ദ്രികേ നീരാടിനേ നിൽക്കേ എന്തായിരുന്നു മനസ്സിൽ എന്നോടെന്തിനൊളിക്കുന്നു നീ സഖി എല്ലാം നമുക്കൊരുപോലെയല്ലേ അന്ത്യയാമത്തിലേ മഞ്ഞേറ്റു പൂക്കുമി സ്വർണ്ണ മന്ദാരങ്ങൾ സാക്ഷിയല്ലേ ചന്ദനമണി വാതിൽ പാതിചാരി ഹിന്ദോളരാഗത്തിൽ ശ്രീ എം ജി രാധാകൃഷ്ണൻ സർ ചിട്ടപ്പെടുത്തിയ അതിമനോഹരമായ ഒരു ലളിതഗാനമുണ്ട്. ഇത് ഒരു കാലത്ത് കേരളത്തിലെ യുവജനോത്സവ വേദികളിൽ മുഴങ്ങിക്കേട്ടിരുന്ന ഗാനമാണ്. ഇപ്പോഴത്തെ തലമുറയും ഈ ഗാനം ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് പറയാതിരിക്കാനൊരു നിവൃത്തിയുമില്ല. ശ്രീ കാവാലം നാരായണ പണിക്കർ സാറാണ് ഈ ലളിതഗാനം എഴുതിയിരിക്കുന്നത്. ഈ ഗാനത്തിലേക്ക് ഒന്ന് പോവാം. ഓടക്കുഴൽ വിളി ഒഴുകിയൊഴുകി വരും ഒരു ദ്വാപരയുഗ സന്ധ്യയിൽ ആടിയ ദിവ്യാനുരാഗിലമാം രാസക്രീഡാ കഥയിലെ നായികേ ഓടക്കുഴൽ വിളി ഹിന്ദോള രാഗത്തിൽ പ്രസിദ്ധങ്ങളായ നിരവധി ചലച്ചിത്ര ഗാനങ്ങളുണ്ട്. അതിൽ ഏതാനും ഗാനങ്ങൾ മാത്രമാണ് നമ്മളിപ്പോൾ നോക്കിയത്. നിരവധി ലളിതഗാനങ്ങളും ഭക്തിഗാനങ്ങളുമൊക്കെ ഈ രാഗത്തിൽ ഉണ്ട്. ഹിന്ദോളം എട്ടാമത്തെ മേളകർത്ത രാഗമായ ഹനുമത്തോടിയിലാണ് ജന്യം. ഇതിൻ്റെ ആരോഹണം അവരോഹണം. ആരോഹണം ഹിന്ദോള രാഗത്തിന്റെ ഗാംഭീര്യത്തെ അതിന്റെ എല്ലാ മിഴിവോടുകൂടിയും നിറവോടുകൂടിയും നമുക്ക് മനസ്സിലാക്കി തരുവാൻ ഇന്ന് ഒരു യുവ പ്രതിഭ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ദേവേന്ദു ദിവാകരൻ ഹിന്ദോള രാഗത്തിലുള്ള അതിപ്രസിദ്ധമായ കൃതിയായ ത്യാഗരാജകൃതിയായ സാമജ വരഗമന എന്ന കീർത്തനമാണ് ദേവേന്ദു നമുക്കായി ആലപിക്കുവാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും ചേർന്ന് ദേവേന്ദുവിൻ്റെ ഈ പ്രകടനം ആസ്വദിക്കാം. Thank you.
Thank you.
പ്രിയരാഗത്തിൻ്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഈ പരിപാടിയിൽ നിങ്ങൾക്കും പങ്കെടുക്കാം. പങ്കെടുക്കുവാൻ താല്പര്യമുള്ളവർ ബന്ധപ്പെടേണ്ട നമ്പർ 9447569948 അല്ലെങ്കിൽ 9895113991. ഞങ്ങളുടെ ഇമെയിൽ ഐ ഡി gsmediaktm@gmail.com. പ്രിയരാഗത്തിൻ്റെ മറ്റൊരു പുതുമയാർന്ന അധ്യായവുമായി വീണ്ടും അടുത്ത ആഴ്ച നമുക്ക് കണ്ടുമുട്ടാം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. Oh, my God.